അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കുഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞാണ്. രണ്ട് ഐറ്റംസ് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു വളം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വളം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളത്തോട്ടം, എല്ലാവരും വീട്ടിലും ഇപ്പോൾ ഒരു ചെറിയ അടുക്കളത്തോട്ടം ഉണ്ടാവും അല്ലേ. മുളകും അങ്ങനെയുള്ള കുറച്ച് കാന്താരിമുളകൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ചീരത്തോട്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കില്ലേ ഇപ്പോൾ എല്ലാവരും വീട്ടിലും. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് ഇത്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പുറത്ത് കടയിലൊക്കെ പോയിട്ട് കമ്പോസ്റ്റൊക്കെ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇത് രണ്ട് നമ്മൾ അടുക്കളയിൽ കളയുന്ന സംഭവമാണ്. അത് വെച്ചിട്ട് രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് നല്ല കിടിലം വളം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ വീട്ടിലെപ്പോഴും മുട്ടയൊക്കെ വറക്കുന്നവരല്ലേ നമ്മൾ. അപ്പോൾ ഈ മുട്ടത്തോട് നമ്മൾ ഉണക്കിയെടുക്കുക. മുട്ടയുടെ ഈ കഴുകാതെ വേണം, ഇതിൻ്റെ ഈ സംഭവം നമ്മൾ കഴുകി കളയാതെ വേണം ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ കേട്ടോ. മുട്ടത്തോട് കൊണ്ട് പല പല ഉപയോഗങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. ഇതിപ്പോൾ ഈ വളത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുട്ടത്തോണ്ട് ഉണക്കി സൂക്ഷിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചായപ്രേമികളാണല്ലോ നമ്മൾ മലയാളികളല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ ചായമട്ട എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ചായ മട്ട് നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ളത് കുറച്ച് സേവ് ചെയ്ത് വെച്ചിട്ട് അതും വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അതും നന്നായിട്ട് ഈ ചെടിയൊക്കെ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ചായ മട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ മധുരവും പാലും ഒക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ. നമ്മൾ പാലൊഴിച്ച ചായയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെയിലത്ത് വെച്ചത് നന്നായിട്ട് ഉണക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുത്താൽ ഒരുപാട് ദിവസം പിടിക്കും അത് നമ്മളെ ചെടികൾക്ക് ഉപയോഗപ്രദമാവാൻ വേണ്ടിയിട്ട്. നമ്മൾ നന്നായിട്ട് ഉണക്കി ഇത് ശരിക്കും നൈസായിട്ട് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഉണങ്ങി പൊടിഞ്ഞത് ഇതേപോലെയാവും. ഞാനിത് ഒരുപാട് ദിവസം സേവ് ചെയ്ത് വെച്ച് ഇതൊരു ദിവസം ഞാനിങ്ങനെ മൊത്തത്തിൽ വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ. കുറച്ച് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി നമുക്ക് ഒരു ജാറിൽ സൂക്ഷിക്കാം. കാരണം നമുക്കിത് ഇട്ട് കൊടുക്കാൻ തോന്നുമ്പോൾ നമുക്ക് പുറത്ത് കടയിലൊന്നും പോകണ്ട, ഒരു കമ്പോസ്റ്റ് വാങ്ങണ്ട. ഇത് ഇട്ട് കൊടുത്താൽ തന്നെ നമ്മുടെ ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഞാനിത് ചെടികളിൽ ഇട്ട് കൊടുക്കുന്ന വീഡിയോയും എല്ലാം വഴിയെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും കൂടി എനിക്ക് പറ്റണില്ല, എൻ്റെ ഇടയിൽ ഒരു കോൾഡൊക്കെ പിടിച്ചു. അപ്പോൾ അത് കൊണ്ട് ശബ്ദത്തിനൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല, ഇതിപ്പോൾ നമുക്ക് തനിച്ചിടണ്ട, നമുക്ക് വല്ല കമ്പോസ്റ്റിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിടാം. എല്ലുപൊടി ചേർത്ത് മിക്സ്, ഞാൻ ചിലതിലൊക്കെ എല്ലുപൊടി ചേർത്ത് മിക്സ് ചെയ്തിടാറുണ്ട്. അതുപോലെ നമ്മൾ എന്ത് വളത്തിലും ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഇടുകയും ചെയ്യാം. അങ്ങനെ ഒരു നല്ല കിടിലം വളമാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ വെറുതെ കളയുന്ന സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണക്കി സൂക്ഷിച്ച് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കൊരു മുതൽക്കൂട്ടായി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, താങ്ക് യു, ബൈ, അസ്സലാമു അലൈക്കും.